തീരദേശ നിയമം ലംഘിക്കുന്നവർക്ക് മരട് പാഠമാകണമെന്ന് മുന്നറിയിപ്പുമായി സുപ്രീംകോടതി. കായലിൽ വീണ അവശിഷ്ടങ്ങൾ ഉടൻ നീക്കണമെന്നറിയിച്ച കോടതി തുടർ ഉത്തരവ് നാലാഴ്ചയ്ക്ക് ശേഷം പുറപ്പെടുവിക്കും. 2019 May 8 പുറപ്പെടുവിച്ച സുപ്രീംകോടതി ഉത്തരവ് നടപ്പാക്കിയ ആത്മവിശ്വാസത്തോടെയാണ് മരടിലെ ഫ്ളാറ്റ് സമുച്ചയങ്ങൾ പൊളിച്ചു നീക്കിയ റിപ്പോർട്ട് സർക്കാർ ജസ്റ്റിസ് അരുൺ മിശ്ര അധ്യക്ഷനായ ബെഞ്ചിൽ സമർപ്പിച്ചത്. ഫ്ളാറ്റ് സമുച്ചയങ്ങൾ പൊളിക്കേണ്ടി വന്നത് വേദനാജനകമാണെന്ന് ജസ്റ്റിസ് അരുൺ മിശ്ര പറഞ്ഞു. ഇനിയെങ്കിലും അനധികൃത നിർമ്മാണം കുറയുമെന്ന പ്രത്യാശയാണ് കോടതി പ്രകടിപ്പിച്ചത്. കൂടാതെ കായലിൽ വീണ അവശിഷ്ടങ്ങളടക്കം ഉടൻ നീക്കണമെന്ന് സുപ്രീംകോടതി നിർദ്ദേശിച്ചു. നാലാഴ്ചയ്ക്ക് ശേഷമാണ് കേസിൽ തുടർ ഉത്തരവ് പുറപ്പെടുവിക്കുക. അതേസമയം നഷ്ടപരിഹാരം ലഭിക്കാൻ സിവിൽ കോടതിയെ സമീപിക്കുമ്പോൾ ഉണ്ടാകുന്ന ഭീമമായ കോടതി ഫീസിൽ ഇളവിനായി ഉത്തരവ് നൽകാമെന്നും നഷ്ടപരിഹാരത്തിൽ പരാതിയുള്ളവർക്ക് അപേക്ഷ നൽകാമെന്ന് കോടതി വ്യക്തമാക്കി. എന്നാൽ കണ്ടുകെട്ടിയ സ്വത്ത് വിറ്റ് നഷ്ടപരിഹാരം അടയ്ക്കാൻ അനുവദിക്കണമെന്ന ജെയിൻ ഹൗസിന്റെ ആവശ്യം കോടതി നിരാകരിച്ചു. സംസ്ഥാനത്തെ മറ്റ് അനധികൃത കെട്ടിടങ്ങളുടെ കേസും ജസ്റ്റിസ് അരുൺ മിശ്ര അധ്യക്ഷനായ ബെഞ്ച് പരിഗണിക്കുമെന്നുള്ള സൂചനയിലേക്കാണ് നിലവിലത്തെ സാഹചര്യം വിരൽ ചൂണ്ടുന്നത്. സുപ്രീംകോടതിയിൽ നിന്ന് ക്യാമറമാൻ പ്രവീൺ ധർമ്മശാലിക്കൊപ്പം നിതിൻ അംബുജൻ 24.